जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण माता जी। ഹരേ കൃഷ്ണ. തുടങ്ങാം കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയുന്നത്, അപ്പം ഫസ്റ്റ് ഭക്തി യോഗത്തില് നമ്മൾ എന്താ പഠിച്ചത്, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തേണ്ടതെന്നാണ് അല്ലേ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ആരാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഒരു ജീവാത്മാവ് എങ്ങനെയാണ് പ്രകൃതി ഗുണങ്ങൾ ബാധിക്കുന്നത്, എങ്ങനെയാണ് ഒരു ജീവാത്മാവ് പരമാത്മാവിൽ നിന്നും വ്യത്യസ്തനായിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ആ ഒരു ജ്ഞാനമാണ് നമ്മൾ ഈ ജ്ഞാനയോഗത്തിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ അർജുനൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ആരാണ് ഈ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്, ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്, ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്. അപ്പൊ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ആ ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ് ഇവിടെ അർജുനന്. ഇതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത് കേട്ടോ. അവസാനത്തെ 6 അധ്യായങ്ങളാണ് ജ്ഞാനയോഗം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. പക്ഷെ ഇതിലും ഭഗവാൻ എന്താണ് നമ്മളോട് ഇൻസ്ട്രക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ജ്ഞാനങ്ങളെല്ലാം അറിഞ്ഞ് നമ്മൾ എന്തിനാ ഭഗവാനെ അറിഞ്ഞ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യൂ എന്നുള്ളതാണ് ഈ ജ്ഞാനയോഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ശ്ലോകം 1. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പോ ഇവിടെ അർജുനന്റെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. ഈ രണ്ടാമത്തെ എന്താണ്, ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേതി ത്രംപാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അപ്പൊ ഭഗവാൻ അതിനെന്താ പറയുന്നത്, ആദ്യം എന്താ ചോദിക്കുന്നത്, പ്രകൃതി പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ഏവച. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്, പ്രകൃതി എന്ന് പറയുന്നത് ആരാണ്, പുരുഷൻ എന്ന് പറയുന്നത് ആരാണ്, ഞാൻ എന്ന് പറയുന്നത് എന്താണ്, ന്യായം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ അതിനെന്താ അതിന് മറുപടി പറയുന്നതാണ് എന്തെന്ന്, ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യഭിധീയതേ ഏതദ്യോ വേതി ത്രം പാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്, ശരീരത്തിനാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. രണ്ടിന്റെയും കൂടിയിട്ടുള്ള ഉത്തരങ്ങളാണ്. ഇനി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ട് എക്സ്പ്ലനേഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് പുസ്തകം നോക്കി തന്നെ നിങ്ങൾ പഠിക്കണം. അപ്പൊ നമ്മൾ അതിനെ റെഫർ ചെയ്തിട്ട് നമ്മൾക്ക് ഒരു വീഡിയോ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. ഇതില് വിവർത്തനങ്ങൾ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അവിടെ ശ്ലോകം 1. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷം ക്ഷേത്രം ക്ഷേത്രജ്ഞ ജ്ഞാനം ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇനി ആദ്യം നമ്മൾ എന്താ പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്, പുരുഷൻ എന്ന് പറയുന്നതാണ്, ക്ഷേത്രം ക്ഷേത്രജ്ഞൻ. ഇനി രണ്ടാമത്തെ അധ്യായത്തിൽ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തി പുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് അത്രേ. അപ്പൊ എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മളുടെ സ്ഥൂല ശരീരം, നമ്മൾ പറഞ്ഞു അല്ലെ, പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മളുടെ സ്ഥൂല ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് പുറത്ത് നമ്മളാണെന്ന് വിചാരിക്കുന്ന ആ ശരീരം, അതാണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. ആ സ്ഥൂല ശരീരത്തിനെയാണ് എന്തെന്ന് പറയുന്നത്, ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തിനെ കുറിച്ച് അറിയുന്ന ആളാരാണ്, ആത്മാവാണ്. അപ്പൊ ഇവിടെ നമ്മൾ ആ വ്യത്യാസം നമ്മൾക്ക് അറിയണം. ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ബാഹ്യ ശരീരവും ഉള്ളിലുള്ള ജീവാത്മാവാണ് എന്ന് പറയുന്നത് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നത് ആർക്കാണ്, ജീവാത്മാവിനാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്, അപ്പൊ അതെങ്ങനെയാണ് നമ്മൾക്ക് ആ വ്യത്യാസം അറിയുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ആത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. നമ്മൾ ജനിച്ചിരിക്കുന്നത് ആത്മീയ ലോകത്തിലായിരുന്നു എന്നും, ആ ആത്മീയ ലോകത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾക്ക് തോന്നുകയാണ് എന്തെന്ന്, ഈ ഭഗവാന്റെ കീഴിൽ എനിക്ക് ഇരിക്കണ്ട, എനിക്ക് സ്വയമായിട്ട് ഞാനാണ് യജമാനൻ, എനിക്കും എന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കണം, അങ്ങനത്തെ ആഗ്രഹം നമ്മൾക്ക് വന്നതുകൊണ്ട്, ഒരു റബൽ ആ ഒരു ആഗ്രഹം വന്നതുകൊണ്ടാണ് ഭഗവാൻ എന്തിന് ആ ആഗ്രഹ പൂർത്തിക്കായിട്ട് നമ്മളെ ഭൗതിക ലോകം സൃഷ്ടിച്ച് ഭൗതിക ലോകത്തിലേക്ക് കൊണ്ടുവന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മറന്നു പോകുന്നു. നമ്മൾ എന്താ വിചാരിക്കുന്നത്, നമ്മളാണ് എല്ലാം ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ ഭഗവാന് ക്രെഡിറ്റ് കൊടുക്കാറില്ല അല്ലെ.
അപ്പൊ ആ ഒരു ശരീരം ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ ആ ബദ്ധനായ ആത്മാവ്, ആ ബദ്ധൻ എന്ന് പറയാൻ എന്താ കാരണം? അവർ നമ്മള് ഈ പറഞ്ഞുല്ലോ, ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ തന്നെ സത്ത് രജസ് തമോ ഗുണങ്ങൾക്ക് അടിപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഈ ഓരോരുത്തർക്കും എങ്ങനെയാണ്, എത്രത്തോളം നമ്മളുടെ കർമ്മഫലങ്ങൾ എങ്ങനെയുണ്ടോ അതിനനുസരിച്ചാണ് ആ പ്രൊപ്പോർഷൻ വരുന്നത്, സത്വഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും ഒക്കെ. അതിനനുസരിച്ചാണ് ഓരോരുത്തരുടെ സ്വഭാവവും ശരീരവും രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ ഏതിനാണോ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചത്, ആ ആഗ്രഹിച്ചതിന് അനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. പറഞ്ഞൂലെ, മരണസമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് നമുക്കൊരു ശരീരം കിട്ടുമെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത്തരം ഒരു ശരീരമാണ് ഈ ഏറ്റവും കൂടുതൽ നമ്മൾ എന്തിനെയാണോ ആഗ്രഹിക്കുന്നത്, എന്തിനെയാണോ ഓർക്കുന്നത്, ആ തരത്തിലുള്ള ഒരു ശരീരമാണ് നമുക്ക് ജഡഭരതന്റെ കഥ അറിയാം അല്ലെ. ഈ ഒരു മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ശരീരം കിട്ടുമ്പോൾ അതിന് മുമ്പത്തെ ജന്മങ്ങളിൽ നമ്മൾ എന്ത് പ്രവൃത്തികളൊക്കെയാണ് ചെയ്തത്, നല്ല പ്രവൃത്തികളാണ്, എല്ലാം നല്ല പ്രവൃത്തികളാണ്, പുണ്യപ്രവൃത്തികളാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ അവർക്ക് സത്വഗുണത്തിലുള്ള ഒരു ശരീരം ലഭിക്കും. അതല്ലാന്നുണ്ടെങ്കിലോ രജോ ഗുണം കിട്ടും. അത് ഏറ്റവും എന്താണ്, ശാസ്ത്രം നിഷിദ്ധമായിട്ട് പ്രവൃത്തികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ തമോ ഗുണത്തിലുള്ള ഒരു ശരീരമാണ് നമുക്ക് കിട്ടുക. അതായത് തമോ ഗുണമാണ് മുമ്പിൽ നിൽക്കുക. അതും മനുഷ്യജന്മം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പുണ്യം ചെയ്ത ആത്മാക്കൾക്ക് മാത്രമാണ് മനുഷ്യജന്മം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ മനുഷ്യരായിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ ജന്മങ്ങൾ എത്രയോ പുണ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം 84 ലക്ഷം ജീവിവർഗങ്ങൾക്ക് മേലെയാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. മനുഷ്യരിൽ നിന്ന് നമ്മൾക്ക് ഈ ഒരു മനുഷ്യജന്മത്തിൽ നിന്ന് മാത്രമാണ് ഭഗവതാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം എത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണ് നമ്മൾക്കൊരു ജന്മം കിട്ടിയിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവിനനുസരിച്ച് അയാൾക്ക് ഒരു ശരീരം അഥവാ പ്രവർത്തന മേഖല ലഭിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഇന്ദ്രിയ സുഖങ്ങൾ ഏതിനെയാണോ നമ്മൾക്ക് ഏറ്റവും ആഗ്രഹം, പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു പന്നിയായിട്ടാണ് നമ്മൾക്ക് ഒരുപാട് ഭൗതിക ആഗ്രഹങ്ങൾ കൂടുതലാണെങ്കിൽ ഒരു പന്നിയായിട്ട് ജനിക്കും, അതായത് ഹോഗ്. അങ്ങനെയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ എന്താണ്ടാവുക, അവർ കഴിക്കുന്നത് എന്താണ്, ഈവൻ വിസർജിത വസ്തുക്കളും കൂടി അത്ര ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ജീവികളാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു ജന്മമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ആ ശരീരത്തിനെ കുറിച്ച് അറിയുന്നു. അപ്പൊ അതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്, നമ്മൾക്ക് ലഭിക്കുന്ന ശരീരം. ആ ശരീരമാണ് പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. ഇനി അതിനെ അറിയുന്നത് ആരാണ്, അതിന്റെ ഉള്ളിലുള്ളത് ആരാണ്? ഇപ്പൊ ഞാൻ പറയാണ് എന്റെ കയ്യ്, എന്റെ കാല് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ പറയും എന്റെ ബുദ്ധി, എന്റെ സന്തോഷം, എന്റെ ദുഃഖം, ഇതെല്ലാം എന്റെ എന്ന് പറയുന്നത് ഒരാള് നമ്മളുടെ ഈ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്. ആ ആളെയാണ് എന്തെന്ന് പറയുന്നത്, ക്ഷേത്രജ്ഞൻ, ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ജീവാത്മാവാണ്. അതാണ് ഇവിടെ പറയുന്നത്. ക്ഷേത്രജ്ഞം ചാഭിമാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്, ഇനി വേറെ അടുത്ത ക്ഷേത്രജ്ഞൻ ആരാണെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് ആരുണ്ട്, ഭഗവാനുണ്ട്. ക്ഷീരോദക സായി വിഷ്ണുവാണ് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ആ ഭഗവാനുണ്ട് പരമാത്മാ രൂപത്തില്. ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനും നമ്മളുടെ ശരീരത്തിനെ പറ്റിയിട്ട് പൂർണ്ണമായിട്ട് അറിയാം അല്ലെ. അപ്പൊ ജീവാത്മാവിനെ അറിയാം, അതാണ് നമ്മൾ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ജീവാത്മാവ് മാത്രമല്ലല്ലോ നമ്മുടെ ഹൃദയത്തിലുള്ളത്. ഒരു ചെറിയ തള്ളവിരലിന്റെ വലിപ്പത്തിൽ ആരുണ്ട്, പരമാത്മാ രൂപത്തിൽ ചതുർഭാഗ രൂപത്തിൽ ഭഗവാനുണ്ട് അല്ലെ. ആ പരമാത്മാവാണ്, ആ പരമാത്മാവിന് നമ്മുടെ ശരീരത്തിനെ കുറിച്ച് അറിയാം. അപ്പൊ അതുകൊണ്ട് ആ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ 2 ക്ഷേത്രജ്ഞന്മാരാണ് ഉള്ളത്. ആരൊക്കെ? ജീവാത്മാവും പരമാത്മാവും. ഓക്കെ, ഇനി എന്താണ് പ്രത്യേകത? ഈ പരമാത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമാണോ അറിയുന്നത്? അല്ല, ഓരോരുത്തരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ ഒരേ ഭഗവാനാണ് എന്ന് പരമാത്മാ രൂപത്തിലെ എല്ലാവരുടെ ഹൃദയത്തിലും ഉള്ളത്. അപ്പൊ ആ പരമാത്മാവിന് എല്ലാ ജീവജാലങ്ങളെ കുറിച്ചുള്ള അറിവുണ്ട്. കറക്റ്റ് അല്ലേ? മനസ്സിലാവുണ്ടോ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളെ കുറിച്ചുള്ള അറിവ് ആ പരമാത്മാവിനുണ്ട്. അപ്പൊ ആ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് എല്ലാ അറിവും എല്ലാവരെയും പറ്റിയുള്ള അറിവുള്ളതാണ്. അതാണ് 2 ക്ഷേത്രജ്ഞന്മാർ, ജീവാത്മാവ് എന്ന് പറഞ്ഞ ക്ഷേത്രജ്ഞനും പരമാത്മാവ് എന്ന് പറഞ്ഞ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജീവാത്മാവാകുന്ന ക്ഷേത്രജ്ഞന് ആ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമാണ് അറിയുള്ളൂ. എന്നാൽ പരമാത്മാവാകുന്ന ക്ഷേത്രത്തിന് ഓരോ ജീവജാലങ്ങളെ കുറിച്ചും അറിയാം. കാരണം എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് അവരാണുള്ളത്, ആ ഭഗവാനാണ് ഉള്ളത്. അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള, ഇനി ഞാനെന്ന് പറയുന്നത് എന്താണ്? ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള അറിവിനാണ്.
പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ ഭഗവത്ഗീതയുടെ ആദ്യത്തെ 6 അധ്യായങ്ങൾ ക്ഷേത്രജ്ഞനായ ജീവസത്തയെ കുറിച്ച്, അല്ലെ? നമ്മൾ ആദ്യം എന്താ പറഞ്ഞത്? ജീവസത്തയെ കുറിച്ചിട്ട്, നമ്മുടെ ആത്മാവിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അല്ലെ? ആത്മാവിന്റെ ഗുണങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പഠിച്ചത്. പിന്നെയോ പിന്നെന്താണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുമാണ് നമ്മൾ എന്താണ് ഭക്തിയോഗത്തിൽ നമ്മൾ പഠിച്ചത്. ഈ കഴിഞ്ഞ 6 ചാപ്റ്ററിൽ നമ്മൾ എന്താ പഠിച്ചത്? ഭക്തി സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം, അതൊക്കെയാണ് നമ്മൾ ഭക്തിയോഗത്തിൽ പഠിച്ചത്, അല്ലെ? അത് കഴിഞ്ഞ ഇനിയിപ്പോ ഈ ജ്ഞാനയോഗത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? 13ാമത്തെ മുതൽക്കുള്ളവയിൽ ജീവസത്തയ്ക്ക് ഭൗതിക പ്രകൃതിയുമായി ബന്ധമുണ്ടാകുന്നത് എങ്ങനെ? പലവിധം പരോധിഷ്ഠ കർമ്മങ്ങളിലൂടെയും ജ്ഞാനാർജനത്തിലൂടെയും ഭക്തിപരമായ സേവനത്തിലൂടെയും ഭഗവാൻ മുഖേന ജീവന് മോചനം കിട്ടുന്നത് എങ്ങനെ ഭഗവത്ധാമത്തിൽ നമ്മൾ എത്താൻ പറ്റും? ഏതാണ് ഏത് കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? അതാണ് ജ്ഞാനാർജനത്തിലൂടെ. അപ്പൊ എന്താണ് ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത്? ക്ഷേത്രത്തെയും ജ്ഞനെയും കുറിച്ചുള്ള അറിവ്. അതായത് നമ്മുടെ ഈ ശരീരത്തിനെ കുറിച്ച് നമ്മൾ അറിയണം. ഈ ശരീരം എങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്, അതുപോലെ തന്നെ അതിനുള്ള ജീവാത്മാവ് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, ഈ ജീവാത്മാവും എന്താണ് ശരീരവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇതിനെ കുറിച്ചൊക്കെയുള്ള അറിവാണ് എന്ന് പറയുന്നത് ജ്ഞാനം. അപ്പോ എന്താണ്? ശരീരം, ജീവാത്മാവ്, പരമാത്മാവ്, ഇവരെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിനാണ് എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ഭഗവാൻ സർവ്വക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞനാണെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെ? ഇനി പ്രകൃതി എന്നാൽ കർമ്മക്ഷേത്രമായ ഭൗതിക ലോകവും ആ പ്രകൃതിയെ അനുഭവിക്കുന്ന വ്യക്തി ജീവാത്മാവും രണ്ടിന്റെയും പരമനിയന്താവ് ഭഗവാനുമാണ്. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനി അടുത്ത ക്ഷേത്രത്തിനെ, ഇപ്പൊ നമ്മുടെ ശരീരത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതി, ഇപ്പോ പരമാത്മാവിനെ സംബന്ധിച്ച് ക്ഷേത്രം എന്ന് പറയുന്നത് ഏതാ? നമ്മുടെ ശരീരം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചും അറിയാം, എല്ലാ ജീവജാലങ്ങളെ കുറിച്ചുള്ള അറിവുണ്ട്, അല്ലെ? അതുകൊണ്ട് ഭൗതിക പ്രകൃതിയിലാണ് എല്ലാ ജീവജാലങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഒരു പരമാത്മാവിന്റെ ലെവലിൽ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഭൗതിക പ്രകൃതി എന്ന് പറയാം. അതുപോലെ തന്നെ പിന്നെന്താണ്? രണ്ടിന്റെയും. അപ്പൊ ഈ ഭൗതിക ലോകം, ഈ ജീവാത്മാവ് എവിടെയാണ് ജീവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലാണ്. ഭൗതിക പ്രകൃതികളുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്, അല്ലെ? ആ ശരീരം കിട്ടുന്നത് അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പോ എന്താ പറയുന്നത്? കർമ്മക്ഷേത്രം എന്ന് പറയുന്നത് ഭൗതിക ലോകം വരും, നമ്മുടെ ആത്മാവും വരും. അതുപോലെ തന്നെ അതിന്റെ കൂടെയുള്ളതാരാണ്? പരമാത്മാവ്. ആ പരമാത്മാവിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. ജീവാത്മാവിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരമാണ്. മനസ്സിലാക്കണം. അപ്പൊ പ്രകൃതി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പുരുഷൻ പ്രകൃതി എന്ന് പറഞ്ഞില്ലേ, അതാണ്. പുരുഷൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇനി അടുത്ത ശ്ലോകം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈ ശൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈഹി. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഋഷിഭിർ ബഹുധാ ഗീതം. ഈ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഭൗതിക പ്രകൃതി, അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചും, അതുപോലെ നമ്മുടെ ശരീരവും പ്രവർത്തന മേഖലയാണ് കേട്ടോ. ഇനി അതിന്റെ ജ്ഞാതാവിനെ കുറിച്ച്, അതിനെ അറിയുന്ന ആള്, അതാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഈ ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. അപ്പൊ വേദങ്ങള്, അതുപോലെ തന്നെ ഭാഗവതം, അങ്ങനത്തെ പുരാണങ്ങൾ ഉണ്ടല്ലോ, അങ്ങനത്തെ പുരാണങ്ങളിൽ കൂടി ഋഷിവര്യന്മാര് നമ്മൾക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള അറിവ് നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ വേദാന്ത സൂത്രത്തില് എന്താ പറയാ? കാര്യകാരണ സഹിതം എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ഉണ്ടായിട്ടുള്ളത്, അതിനുള്ള കാരണങ്ങൾ എന്താണ്, ഓരോ ജീവികളായിട്ട് ജനിക്കാനുള്ള കാരണം എന്താണ്, ഇതെല്ലാം അതിൽ ഈ വേദാന്ത സൂത്രത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്, അല്ലെ? ഇനി ഇവിടെ എന്താ പറയുന്നത്? ഞാനും നീയും മറ്റു വിവിധ ജീവികളും എല്ലാം ഭൗതിക ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അതീന്ദ്രിയ സത്തകളാണ്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇപ്പോ ശരിയാണ്, ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് എന്ന് പറഞ്ഞു. പക്ഷെ ഇതില് എന്താ പറയുന്നത്? പരമാത്മാവാണെങ്കിലും ജീവാത്മാവാണെന്നുണ്ടെങ്കിലും എന്താണ്? അതീന്ദ്രിയമാണ്. കാരണം ഈ ജീവാത്മാവിനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കൂ? ഇല്ല. നമ്മളുടെ ശരീരം മുഴുവൻ ഒരുപാട് പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾക്കത് അറിയുന്നത്?
നമ്മൾക്ക് മനസ്സിൽ ആ ഫീലിംഗ് ആണ് അല്ലെ, ഞാൻ എന്റെ എന്നുള്ള ഇത് കൊടുക്കുന്നത് ജീവാത്മാവാണ് നമ്മൾക്ക്. അപ്പൊ ആ ജീവാത്മാവിന്റെ പ്രസൻസ് നമുക്ക് അനുഭവിക്കാനേ പറ്റുള്ളൂ, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല അല്ലെ. അതുപോലെ തന്നെയാണ് പരമാത്മാവും എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പരമാത്മാവിനെയും ജീവാത്മാവും എന്ന് പറയുന്നത് ശാശ്വത അംശമാണ്. അത് നമ്മളുടെ ഈ പഞ്ചഭൂത നിർമ്മിതങ്ങളായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾക്ക് വെട്ടിമുറിക്കാനൊക്കെ സാധിക്കുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്, വായു, ജലം, അഗ്നി, ആകാശം, ആരും ഒന്ന് സൗണ്ട് ഒന്നും കേൾക്കാല്ല, ഇനി ഒന്നും കൂടി ഉണ്ട്. ഏതൊക്കെയാണ്? ഭൂമി, വായു, ജലം, അഗ്നി, ആകാശം. ഇതാണ് ആകാശം. ഇതാണ് 5 പഞ്ചഭൂതങ്ങളിലെ. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള എന്ത് സാധനത്തിനെയും നമുക്ക് നശിപ്പിക്കാം. അത് തീ വന്നു കഴിഞ്ഞാൽ, തീ നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ അത് ഫുള്ള് നിന്ന് കത്തും. അതേമാതിരിയാണ് ഉണ്ടാവുക. അപ്പോ പക്ഷേ നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് അതല്ല, അത് ശാശ്വത അംശമാണ് എന്നാണ് പറയുന്നത്. അതീന്ദ്രിയ സത്തകളാണ്. അപ്പൊ ഇനി ത്രിഗുണങ്ങൾക്ക് ഏതാണ് വശപ്പെടുന്നത്? നമ്മളുടെ ശരീരം. മേലുള്ള ശരീരം മാത്രമാണ് ത്രിഗുണങ്ങൾക്ക് അധീനം. എന്നാൽ ജീവാത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വഭാവമാണ്. അതിന് ത്രിഗുണങ്ങളുടെ ബാധിപ്പില്ല. പക്ഷെ നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് വരുമ്പോ എന്താണ്, നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ബന്ധം മറന്ന് ജീവാത്മാവ് എന്തിന്റെ പിടിയിൽ വിടുകയാണ്? ഈ ശരീര പ്രകൃതി ഗുണങ്ങളുടെ അടിയിൽ പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ പ്രവൃത്തികൾ താന്ന് നമ്മൾ വീണ്ടും മൃഗങ്ങളായിട്ട് പോവാം, ആ ലെവലിലേക്ക് വരെ പോവാം എന്നുള്ളതാണ്. ഇനി ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ നമ്മള് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നതാണ് എന്താണ്, ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. ഇനി ഇത് പല തരത്തിലാണുള്ളത്. ഇത് കുറച്ച് ഇതായിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത് ഭൗതികതയുള്ള പരമപുരുഷ സാക്ഷാത്കാരാണ്. അതായത് വ്യക്തിഗത ജീവസത്തയും പരമാത്മാവും ഉണ്ട്. അപ്പം ഇതിനെ പറയുന്നതാണ് ബ്രഹ്മപുച്ഛം എന്ന് പറയും. ഈ ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ അത് പല തരത്തിലാണുള്ളത്. അതായത് ഭഗവാനെ അറിയുന്നത് പല ലെവലുകളിലാണ് അറിയുന്നത്. മനസ്സിലാവുണ്ടോ? ഭഗവാനെ അറിയുന്ന 5 പടികളാണ് ഇവിടെ പറയുന്നത് ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത്. അതിന്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നതാണ് പ്രാണമയം എന്ന് പറയുന്നത്. അല്ല സോറി, അന്നമയം അതെ, അന്നമയമാണ് ആദ്യം ഒരു ചെറിയ കുട്ടി ജനിക്കുന്നു. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ചെറിയ കുട്ടി ജനിച്ച് നമ്മുടെ കയ്യിൽ ഒരു ബേബി ആയിട്ട് കിടക്കുമ്പോ ആ കുട്ടിക്ക് എന്താണ്, ആ കുട്ടി എന്തിനു വേണ്ടിയിട്ടാണ് ആ കുട്ടി കരയുക? പാല് കിട്ടാൻ വേണ്ടിയിട്ട് കരയും അല്ലെ, അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അല്ലെങ്കിൽ മേല് നനഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ആ ഒരു ഭക്ഷണം എന്നുള്ള ലെവലിൽ മാത്രമാണ് ആ കുട്ടി ഈ ലോകത്തെ അറിയുന്നത്. അതിനേക്കാൾ കൂടുതൽ ഓരോ റിലേഷൻസ് ആരൊക്കെയാണ് അതിനൊക്കെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ആ കുട്ടിക്ക് പറ്റും. കളർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, 3 വയസ്സാവണം കളറൊക്കെ നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ലെവലിലാണ് പറയുന്നത് അന്നമയം എന്ന് പറയുന്നത്. ഭക്ഷണത്തിനെ കുറിച്ച്, ഭക്ഷണം മാത്രമാണ് അവരുടെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും അവർക്ക് അറിയില്ല. ഭക്ഷണത്തിന്റെ ബേസിലാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഇതിനാണ് എന്ത് പറയുന്നത്, അന്നമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ പിന്നെ എന്താണ് പ്രാണമയം. പ്രാണമയം എന്ന് പറയുന്നത് അടുത്ത ഒരു ലെവൽ. ഇപ്പോ എന്താ പറയുക, ഇപ്പൊ ഒരു കോഴി അങ്ങനെ ജീവികളൊക്കെ നോക്കിക്കോളൂ. അവരുടെ ജീവിതത്തിൽ നോക്കി കഴിഞ്ഞാല് ആരെങ്കിലും അവരെ ഉപദ്രവിക്കാൻ വന്നവരൊക്കെ അറിയാം അല്ലെ. ഒരു ചെറിയ കുട്ടിയെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴുത്ത് പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അറിയില്ല. കഴുത്ത് പിടിച്ച് വേദനിച്ച കരയും എന്നല്ലാണ്ട് ഒരാൾ കഴുത്ത് പിടിക്കാനാണ് വരണതെന്നുള്ള ബോധം ആ കുട്ടിക്ക് ഉണ്ടാവില്ല, മനസ്സിലാവില്ല. അതായത് ആരാണ് ശത്രു ആരാണ് മിത്രം എന്നുള്ള വേർതിരിവ് അറിയില്ല. പക്ഷെ പ്രാണമയത്തിന്റെ ലെവലിൽ വരുമ്പോ ആ ഒരു അറിവ് ഉണ്ടാവും. അപ്പൊ നമ്മളെ ഉപദ്രവിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കണം എന്നുള്ള ആ ബോധം അവരെക്കുള്ള, അത് ഇതില് മൃഗങ്ങൾക്ക് ഉണ്ടാവും. അത് ആ തരത്തിലുള്ള ഒരു ബോധത്തിനാണ് ഇതെന്ന് പറയുന്നത് പ്രാണമയം എന്ന് പറയുന്നത്. അന്നമയം, പ്രാണമയം. അത് കഴിഞ്ഞ പിന്നെ എന്താണ് വരുന്നത്, ഇനി ജ്ഞാനമയം, വിജ്ഞാനമയം. ജ്ഞാനമയം എന്ന് പറയുന്നതാണ് നമ്മൾക്ക് അറിവ്, നമുക്ക് പഠിക്കാനുള്ള അറിവ്. ഇപ്പൊ ഒരു മനുഷ്യരൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാമല്ലേ, ജ്ഞാനം എന്ന് പറയുന്നത് ആ ഒരു വേർതിരിവ് അറിയും. അവർ ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നറിയുന്ന ലെവലുള്ളതാണ് ജ്ഞാനമയം എന്ന് പറയുന്നത്. ഇനി വിജ്ഞാനമയം എന്ന് പറയുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ആ ഭഗവാനെ, അത് പ്രവൃത്തികളിൽ കൂടെ ഭഗവാനെ എങ്ങനെ നമ്മൾക്ക് അറിയും. അതായത് നമ്മളല്ല, അതിന് മേലെ ഒരാളുണ്ട്. ചെയ്യാ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നമ്മുടെ എല്ലാ പ്രവൃത്തികളും എന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾക്ക് അറിവ് വരുമ്പോഴാണ് അത് വിജ്ഞാനമയം. അപ്പൊ അതിനു വേണ്ടി ഭഗവാന്റെ എത്താൻ വേണ്ടി എന്ത് പ്രവൃത്തികൾ ചെയ്യണം, ആ ലെവലിലേക്കുള്ള ഒരു ബോധം വരുമ്പോഴാണ് അത് വിജ്ഞാനമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നതാണ് ആനന്ദമയം. ആനന്ദമയം എന്ന് പറയുന്നതാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആൾക്കാർ. അതായത് അവർ പൂർണ്ണമായിട്ടും ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞ് എപ്പോഴും സന്തോഷത്തിലാണ് ഇരിക്കുന്നുണ്ടാവുക.
നമ്മൾ വിജ്ഞാനമയത്തിൽ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള പ്രവൃത്തികളാണല്ലോ. പക്ഷെ ആനന്ദമയത്തിൽ എന്താണ്? പൂർണ്ണ സംതൃപ്തിയാണ്, അവർക്ക് ദുഃഖങ്ങളേ ഇല്ല. അപ്പൊ ആ ഒരു ലെവലാണ് ആനന്ദമയം. അപ്പൊ ഇതാണ് ജ്ഞാനത്തിന്റെ പല ഘട്ടങ്ങളാണ്. ഇതിനെ ബ്രഹ്മപുച്ഛം എന്നാണ് കേട്ടോ പറയുക. അപ്പൊ എന്താണ് ആദ്യത്തെ? അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇങ്ങനെ 5 ലെവലിലാണ്. ഇത് വേദാന്ത സൂത്രത്തിൽ കൊടുത്തുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ 5 ലെവലുകളാണുള്ളത്. ഓരോ ജീവികളെ എടുത്തു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് അവര് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞ അവസാനം മനുഷ്യ ജന്മത്തിലെത്തി, അത് അവസാനം ആനന്ദമയത്തിലെത്തുന്നു. അവരേതാണ്? ശുദ്ധഭക്തന്മാരായി മാറുകയാണ്. എപ്പോഴും ഭഗവാന് പൂർണ്ണമായിട്ടും അറിയുന്ന ലെവലിലേക്ക് എത്തുന്നതാണ് ഈ ആനന്ദമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്? ഭഗവാന്റെ അടുത്ത് എത്താന്നുള്ളത്. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛാദ്വേഷസുഖം ദുഃഖം സംഘാതചേതനാ ത്രിദിഃ ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി മഹാഭൂതാന്യഹങ്കാര, ഇനി നമ്മളെ പഠിക്കാൻ പോകുന്നത്, ഇപ്പൊ നമ്മൾ പറഞ്ഞു ശരീരത്തിനെ കുറിച്ച് അറിയുന്നത് ജീവാത്മാവ്, എല്ലാ ജീവജാലങ്ങളെ കുറിച്ച് അറിയുന്നത് പരമാത്മാവാണ്. ഇതിനെക്കുറിച്ചുള്ള അറിവ് എന്ന് പറഞ്ഞത് ജ്ഞാനമാണ് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഈ ജീവാത്മാവ് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്? ജ്ഞാനത്തിന്റെ എക്സ്പ്ലനേഷൻ ആണ് കേട്ടോ. ഇതാണ് ജ്ഞാനം. നമ്മളിപ്പോ ജ്ഞാനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മളുടെ ശരീരം, സ്ഥൂല ശരീരം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? എങ്ങനെയാണ്? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം. അപ്പൊ ഇതിലെ ആദ്യത്തെ ഭാഗങ്ങൾ എന്ന് പറയുന്നത് അതിനെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതിന്റെ നമ്മള് 24 മൂലകങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? അതിന്റെ കൂടെ ഇനിയിപ്പോ ഇതിൽ എന്താ വരുന്നത്? 5 ഇന്ദ്രിയ വിഷയങ്ങൾ കഴിഞ്ഞ രാഗദ്വേഷങ്ങൾ എന്ന് പറയുന്നത്, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി എന്നൊക്കെ പറയുന്നതാണ് പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ കൂടെ എക്സ്ട്രാ എന്താ വന്നിട്ടുള്ളത്? ജീവലക്ഷണങ്ങളും ദൃഢവിശ്വാസം. ഇതെല്ലാം ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ക്ഷേത്രത്തിൽ വരുന്നതാണ്. ക്ഷേത്രത്തിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഇതെല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ ശരീരം ഉള്ളത്. അതായത് ഇത് സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ചേർന്നിട്ടുള്ള ശരീരമാണ് പറയുന്നത്, ആത്മാവിനെ ഒഴിച്ചു നിർത്തിയിട്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് വരുന്നത്? 5 മഹാഭൂതങ്ങൾ നമുക്കറിയാം. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിച്ചവ, അതാണ് ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെന്താണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം അല്ലെ? പിന്നെന്താ വരുന്നത്? അതിന്റെ കൂടെ എക്സ്ട്രാ എന്താ വരുന്നത്? രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം. ഇതെല്ലാം ആണ് ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത് ക്ഷേത്രത്തിന്റെ. ആ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത് ഇതെല്ലാം കൂടി ചേർന്നതാണ് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരം, നമ്മുടെ തിങ്കിങ്, ഫീലിംഗ്, നമ്മുടെ മനസ്സിന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നതാണ് തിങ്കിങ്, വില്ലിങ്, ഫീലിംഗ് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിന്റെ സ്വഭാവങ്ങൾ കേട്ടോ. ഇനി ഇവിടെ എന്താ പറയുക? ഇനി അതിലെ ഓരോ ഗുണങ്ങളെ പറ്റിയിട്ടാണ് അടുത്തത് പറയുന്നത്. അതേപോലെ നമ്മുടെ ശരീരത്തിന് എന്താണ് വ്യത്യാസം? ഒരു സ്ഥൂല ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം ജനിക്കുന്നു, ജനനം. പിന്നെന്താണ്? നമ്മൾ വളരും അല്ലെ കുട്ടികള്. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കുറെ ലെവൽ കഴിഞ്ഞാൽ അവരെ വളർച്ച നിൽക്കും അല്ലെ? നമ്മുടെ ഹൈറ്റ് വരുന്നതൊക്കെ നിൽക്കില്ലേ? അതാണ് സ്ഥിതി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യുത്പാദനം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഗൃഹസ്ഥാശ്രമോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളതൊക്കെ നടക്കും അല്ലെ? അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ക്ഷയം. അത് കഴിഞ്ഞാൽ വാർദ്ധക്യത്തിൽ എന്താ ഉണ്ടാവുക? നമ്മള് ഈ ശരീരത്തിലെ കോശങ്ങളെല്ലാം, സെല്ലുകളെല്ലാം നശിച്ച് ചുക്കിച്ചുളിഞ്ഞ് ഒരുമാതിരിയാകും അല്ലെ ദേഹം. അതാണ് ക്ഷയം എന്ന് പറയുന്നത്. പിന്നെ അവസാനം മരണം. ഈ എല്ലാ ഘട്ടങ്ങളിൽ കൂടിയും ഈ ശരീരം കടന്നു പോകണം. ഈ നമ്മളുടെ ഇത്രയും 24 മൂലകൾ കൊണ്ട് ഉണ്ടാക്കിയ ശരീരം എന്നുള്ളത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഇപ്പൊ ഇതാണ് നമ്മളുടെ ഒരു എന്താണ് സ്ഥൂല സൂക്ഷ്മ ശരീരം എങ്ങനെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതിന്റെ ഒരു വിവരണമാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ പഠിച്ചത്. ഇനി അടുത്തത് എന്താണ്? അമാനിത്വം, അദമ്പിത്വം, അഹിംസാശാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യമാത്മവിനിഗ്രഹം, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവജ, ജന്മ മൃത്യുജരാവ്യാധി, ദുഃഖദോഷാനുദർശനം, അസക്തീരന വിശ്വംഗ, പുത്രധാരാ ഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം, ഇഷ്ടാനിഷ്ടോപപത്തിഷു, മയി ചാനന്യ യോഗേന ഭക്തിരവ്യഭിചാരിണി, വിവിക്തദേശ സേവിത്വം,
രതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യാതതോ അന്യത അമാനിത്വം അതമ്പിത്വം. ഇനി എന്താണ് ഈ എന്താണ് കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ഒരാളുടെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അമാനിത്വം, എങ്ങനത്തെ ഗുണങ്ങളൊക്കെയാണ് ഒരു ഭക്തന് ഉണ്ടാവുക ഭഗവാനെ കുറിച്ച് ഈ ജ്ഞാനമുള്ള ഒരാൾക്ക്? അത് ശരീരത്തിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചുമുള്ള ആ ജ്ഞാനമുള്ള ഒരാളുടെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഈ ഗുണങ്ങൾ ഉള്ളതൊക്കെ എന്താണ്? ഈ ഗുണങ്ങൾ ഉള്ള ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ ജ്ഞാനുണ്ടെന്ന് അർത്ഥം. ഈ ഗുണങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ അജ്ഞാനികളാണ്, അജ്ഞതയിലാണ് ഉള്ളത് എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇനിയിപ്പോ വിനയം, വിനയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ അതിന്റെ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് ഇവിടെ പറയുന്നതാണ് കേട്ടോ. 12ാമത്തെ ശ്ലോകം വരയ്ക്കല്ലേ നമ്മൾ എടുത്തത്. ജ്ഞാനപ്രക്രിയയുടെ അവസാന ലക്ഷ്യം കറകളഞ്ഞ ഭക്തിയുത ഭഗവത് സേവനമാണ്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ എത്തിച്ചേരുന്നില്ലെങ്കിൽ അഥവാ അതിന് സാധിച്ചില്ലെങ്കിൽ മുമ്പ് പറഞ്ഞ 19 സദ്ഗുണങ്ങളും പാഴാകുന്നു. ഇവിടെ 19 പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 19 ഗുണങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ് ഈ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ 13 ഗുണങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല എന്ന്. അപ്പൊ ചിലവർക്ക് നല്ല വിനയുള്ള ആൾക്കാരായിരിക്കും, പക്ഷെ ഭഗവാന്റെ ഭക്തി ഉണ്ടാവണമെന്നില്ല. മനസ്സിലാവണ്ട പറയുന്നത്? അതുപോലെ അപ്പൊ ഇതിൽ ഏത് അത്രയും ക്ഷമയുള്ള ഒരാളാണെങ്കിലും അത് ഭഗവാന് സമർപ്പിച്ച് നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നില്ല, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ക്ഷമ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിലും എന്താണ് അത് വേസ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തില്ലെങ്കിൽ, ഭഗവാന്റെ അടുത്ത് എത്താൻ ശ്രമിക്കാമെന്നില്ലെങ്കിൽ ഈ ആർജിച്ച ഈ 19 ഗുണങ്ങൾ എന്താണെന്ന് പറയുന്നത്? വ്യർത്ഥമാണ്, പാഴായി പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരിലാകട്ടെ മറ്റു 19 ഗുണങ്ങളും സ്വാഭാവികമായി വളർന്നു വരും. എന്നാൽ ഈ ഗുണങ്ങൾ ആദ്യം ഉണ്ടായിരുന്നില്ല എന്ന് വെക്കും, പോട്ടെ, ദേഷ്യം വരുന്ന ആൾക്കാരാണ്, അങ്ങനെയൊക്കെ നമ്മൾ പലരും കാണാം അങ്ങനെയല്ലേ. അപ്പോ പക്ഷെ അവര് ചിട്ടയായിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗുണങ്ങളെല്ലാം അവർക്ക് വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിയിലൂടെ ഈ 19 ഗുണങ്ങളും നമ്മൾ വേറെ എക്സ്ട്രാ എഫേർട്ട് ഒന്നുമില്ലാണ്ട് നമ്മൾക്ക് കിട്ടും. പക്ഷേ ഈ 19 ഗുണങ്ങൾ ഉണ്ടായിട്ടും ഭക്തി ഇല്ലെങ്കിൽ അത് വേസ്റ്റ് ആണ്, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ അത് ഉപയോഗിച്ചില്ലെങ്കിൽ. കാരണം എന്താണ്? വീണ്ടും നമ്മൾ അടുത്ത ജന്മത്തിൽ വേറൊരു ജീവിയായിട്ട് ജനിക്കണം അല്ലേ? നമ്മൾക്കറിയാം, ഒരു ജന്മം കഴിഞ്ഞ അടുത്ത ജന്മത്തിലെ നമ്മൾ വേറൊരു ജീവിയായിട്ടാണ്, ഒരു മൃഗത്തിന്റെ ജന്മമാണ് നമുക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ? ഈ മനുഷ്യന്റെ രീതിയിൽ നമുക്ക് പെരുമാറാൻ പറ്റുമോ? ഒരു നായയുടെ ജന്മം കിട്ടിയാല് ഇല്ല. നായയെ പോലെ മാത്രമാണ് നമ്മുടെ ഇത്. അപ്പൊ നമ്മൾക്ക് ലഭിക്കുന്ന ശരീരത്തിനനുസരിച്ച് മാത്രമാണ് അതിന്റെ ഉള്ളിലുള്ള ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ 19 ഗുണങ്ങൾ വേസ്റ്റ് ആണ് അങ്ങനെ നോക്കി കഴിഞ്ഞാൽ അല്ലേ? അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ സംസർഗം ഇല്ലാണ്ട്, ഭഗവാനെ കുറിച്ചുള്ള ചിന്തയില്ലാതെ ഈ 19 ഗുണം കിട്ടിയാലും കാര്യമില്ല, അത് വേസ്റ്റ് ആണ്. എന്നാൽ നമ്മൾ ഈ ഗുണങ്ങൾ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഭക്തിയുത സേവനങ്ങൾ ചിട്ടയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഈ ഗുണങ്ങൾ അവരിൽ വന്നു ചേരും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെന്താണ് ഇനി അടുത്തത്? എന്താണ് ആദ്യത്തെ പറഞ്ഞു അല്ലെ, നമ്മൾ വിനയമാണ് പറഞ്ഞത് അല്ലെ. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്ന ദുർമോഹം ഇല്ലാതിരിക്കലാണ് വിനയം. ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക സങ്കല്പം അന്യരുടെ ആദരം പിടിച്ചു പറ്റാനുള്ള വ്യഗ്രത ഉണ്ടാക്കുന്നു. ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് ശരീരത്തെ സംബന്ധിച്ചുള്ള മാനാപമാനങ്ങൾ ഒരിക്കലും പ്രശ്നമാവുകയില്ല. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലെ, എല്ലാവരും നമ്മൾ നല്ലതാന്ന് പറയണമെന്ന്. ആ ഒരു ആഗ്രഹം എന്തായാലും അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ ആ ആഗ്രഹം ആഗ്രഹം ഉണ്ടാവാം നമ്മൾ നല്ലതായിരിക്കണം, മറ്റുള്ളവർക്ക് ദോഷം വരുത്തരുത് എന്നുള്ള ആഗ്രഹം നല്ലതാണ്. പക്ഷേ അതിന് പകരം എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ഞാൻ അത്രയും വലിയ ആളാണ് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മളുടെ തല പോകരുത്. അതിനാണ് വിനയം എന്ന് പറയുന്നത്. നമ്മൾ ഒന്നുമല്ല, ഭഗവാന്റെ ഒരു സേവകൻ മാത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും വിനയം ഉണ്ടാവും. അതിനെയാണ് വിനയം എന്ന് പറയുന്നത്.
ഇനി എന്താണ്, ഇനി അഹിംസ എന്ന് പറയുന്നത് അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരാൾക്ക് തന്റേതായിട്ട് ഒന്നുമില്ല, എല്ലാം ഭഗവാന്റേതാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്നുള്ള ബോധം വരുമ്പോ എന്താ ഉണ്ടാവുക? അഹങ്കാരം ഉണ്ടാവില്ല, ഗർവില്ലായ്മ എന്നുള്ളത് ആ ഒരു ഗുണമായിട്ട് നിൽക്കും അവിടെ, അല്ലെ? ഇനി അഹിംസ എന്ന് പറയുന്നത് എന്താണ്? അഹിംസ എന്ന് പറയുന്നത് നമ്മൾ മൃഗങ്ങളെല്ലാം കൊല്ലാതിരിക്കുക എന്ന് പറയുന്നത് അഹിംസ എന്ന് പറയും. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാർക്ക് വിവരമില്ല, ഓക്കെ, നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഒരു ഗുരുവിൽ കൂടി നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അവരെയും കൂടി ആ ഭഗവത്ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകണം. ആ ഒരു ചിന്ത, അതിനെയാണ് അഹിംസ എന്ന് ഇവിടെ പറയുന്നത്. അതായത് ഭൗതിക സങ്കല്പത്തിൽ കുടുങ്ങിയ ആൾക്കാരെ എന്ത് ചെയ്യണം? അതിൽ നിന്ന് വിമുക്തരായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സഹായിക്കുക. ഇതൊക്കെയാണ് അഹിംസ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവത്ധാമത്തിലേക്ക് എങ്ങനെയാണ് പോണ്ടതെന്ന് അറിയാം. അറിഞ്ഞു കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നില്ല, അവരെ സഹായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കൂടി ഒരു ഹിംസ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഒരു വേറെ അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത് അഹിംസ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം. ജനങ്ങൾക്ക് യഥാർത്ഥ ജ്ഞാനം പകർന്നു കൊടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് ഭൗതിക ബന്ധങ്ങൾ ഒഴിഞ്ഞ് ഉദ്ബുദ്ധുക്കളാകണം. അതാണ് അഹിംസ. അപ്പൊ എന്താണ്? നമ്മൾക്ക് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, എന്നാൽ മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നണം? അവരെയും നമ്മൾ സഹായിക്കണം എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരണം. പിന്നെ എന്താണ്? തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ഇതാണ് ക്ഷമ. അപ്പൊ ആരെ എന്ത് കളിയാക്കി കഴിഞ്ഞാലും ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഭഗവാനാണ്, ഭഗവാൻ ഈ ഒരു സിറ്റുവേഷൻ ഭഗവാൻ തന്നതാണ് എനിക്ക്, ആ രീതിയിൽ നമ്മളെ കാണാൻ ശ്രമിക്കുമ്പോൾ അവരോടൊന്നും ദേഷ്യം ഉണ്ടാവില്ല. അതാണ് ക്ഷമ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് സമയം ഇരുന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുന്നു, അതല്ല ഇവിടുത്തെ ക്ഷമ എന്ന് പറയുന്നത്. ഇവിടുത്തെ ക്ഷമ എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവർ നമ്മളെ എത്ര പ്രകോപിപ്പിച്ചാലും, എത്ര നമ്മളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലും, ഓക്കെ, അത് അവരെ വിവരമില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്തോ അത്ര കാര്യങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടാണ് അവരിങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ആ രീതിയിൽ നമ്മൾക്ക് അവരോട് പെരുമാറാൻ സാധിക്കുക. അതിനാണ് ഇവിടെ ക്ഷമ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ശൗചം. ശൗചം എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മൾ ഉള്ളിലത്തെ ശൗചം കൊണ്ട് പുറത്തേന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, കുളിക്കും, നമ്മൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ആഭ്യന്തര ശൗചം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് ജന്മങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ വന്നു കയറിയിട്ടുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യണം. അതാണ് ഹരേ കൃഷ്ണ മന്ത്രം മാതിരി, അതുപോലെ ഭഗവത്ഗീത ശ്രവണം, ഭാഗവത ശ്രവണം എന്നൊക്കെ പറയുന്നത് അത്തരം ശൗചമാണ് എന്ന് പറയണം. അത് എന്താ വേണ്ടത്? ആ അടിഞ്ഞുകൂടിയ അഴുക്കളെ നമ്മൾ നീക്കണം, അല്ലെ? ഇനി സ്ഥൈര്യം. സ്ഥൈര്യം എന്ന് പറഞ്ഞ സ്ഥിരത എന്നാണ് അർത്ഥം. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയമാണ്. അത് എന്ത് വന്നു കഴിഞ്ഞാലും, ഇപ്പൊ പ്രഭുപാദം നോക്കൂ, പറഞ്ഞില്ലേ നമ്മൾ ഇന്നലെ ഭാഗവത ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, 70 വയസ്സായിട്ട് അത്രയും കഷ്ടപ്പെട്ടു, എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പോലും ഇതുണ്ടായിരുന്നില്ല. ആ ഒരു നേരം ഭക്ഷണം കഴിക്കാനുള്ള പൈസ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പ്രഭുപാദം എന്താ ചെയ്യുക? അത് ബുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റുമെന്ന് അതുകൊണ്ട് നടന്നു പോകും. ബസ്സിനൊന്നും പൈസ കൊടുക്കാല്ല, റിക്ഷയ്ക്ക് പൈസ കൊടുക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വൃന്ദാവനത്തൊക്കെ എസ്പെഷ്യലി റിക്ഷകൾ മാത്രമാണ് ഇപ്പോഴും, അതെ കേട്ടോ. റിക്ഷകൾക്ക് കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതെ ആ പൈസ സംഭരിച്ചു വെച്ച് ഈ പുസ്തക ഭാഗവതം എങ്ങനെയെങ്കിലും പ്രിന്റ് ചെയ്യണം, അല്ലെങ്കിൽ ഭഗവത്ഗീത എങ്ങനെയും പ്രിന്റ് ചെയ്യണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് പ്രഭുപാദ് ഉണ്ടായത്. ആ ദൃഢനിശ്ചയം കാരണം കൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ എല്ലാവരും ഇരുന്ന് ഒരു ഇസ്കോൺ ത്രൂ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്, അല്ലെങ്കിൽ ഭാഗവതം പഠിക്കുന്നത്, അല്ലെ? അതും നമ്മൾക്ക് എന്താണ്? നമുക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾ പഠിക്കണം എന്നുള്ളത് കൊണ്ട് അവര് എന്താ ചെയ്യുന്നത്? നമ്മൾ വേറൊന്നും നമ്മളോട് കൊടുക്കാൻ പറയില്ല, നമ്മുടെ സമയം മാത്രമാണ്, അല്ലെ, ആ ലെവലിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മളെ പ്രഭുപാദെ ഒരു മാതൃകയാക്കേണ്ടതാണ്. ഇനി ആത്മനിയന്ത്രണം. ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം വേണം. ഭൗതിക ആഗ്രഹങ്ങളിലൊന്നും ഒരുപാട് ഇത് വരാൻ പാടില്ല. അതാണ് ഇന്ദ്രിയ നിയന്ത്രണം അല്ലെങ്കിൽ ആത്മനിയന്ത്രണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ പറയുന്നത്? കൃഷ്ണനെ നിവേദിച്ച ഭോജ്യ പാനങ്ങൾ ആസ്വദിക്കുന്നതിലും ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തിലും സദാ ഏർപ്പെട്ടുകൊള്ളും. എങ്ങനെയുള്ള ആള്? ആ ഭഗവാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര്. കൃഷ്ണന്റെ അഴകേറിയ രൂപമല്ലാതെ യാതൊന്നും കണ്ണിന് മുമ്പിൽ പെടാതെ സൂക്ഷിക്കുന്ന പക്ഷം നേത്രങ്ങളെയും നിയന്ത്രിക്കാനാവും. അപ്പൊ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് പറയുന്നത്? ഓരോ അവയവവും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. കൃഷ്ണന്റെ ചരിതങ്ങൾ കേൾക്കുന്നതിൽ കാതുകളും ഭഗവാൻ അർപ്പിച്ച പൂക്കളുടെ ഗന്ധം ശ്വസിക്കുന്നതിൽ നാസികകളും ഏർപ്പെടട്ടെ. ഇതാണ് ഭക്തിപൂർവകമായ സേവനത്തിന്റെ പ്രക്രിയ. ഭക്തിപൂർവകമായിട്ടുള്ള സേവനത്തിന്റെ പ്രക്രിയ എന്താണ്? നമ്മളുടെ ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കാനായിട്ട്, ഭഗവാന്റെ എന്താണ് നാമങ്ങൾ ജപിക്കാനായിട്ട്, ഭഗവാന്റെ ആ മൂർത്തിയെ അലങ്കരിക്കാനായിട്ട്, ഭഗവത് ധാമം സന്ദർശിക്കാനായിട്ട്, അങ്ങനെ ഓരോന്നിനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം സമർപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഞാൻ എന്ന ഈ ഭാവമാണ് അഹംഭാവം. ഇനി അഹംഭാവം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ അവിടെ എന്ന് പറയുന്ന ഭഗവാൻ വരുന്നില്ല, ഞാനാണെല്ലാം ചെയ്യുന്നത്.
നമ്മൾ മറ്റേതിൽ എന്താണ് കൃഷ്ണബോധമുള്ള ഒരാൾ എന്താണ് എല്ലാം ചെയ്യുന്നത് ഭഗവാനാണ്, ഞാൻ ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ് എന്നുള്ള ലെവലിലാണ് നമ്മൾ അതിനെ കാണുന്നത്. പക്ഷെ അഹംഭാവം എന്ന് പറയുന്നതാണ് ഞാൻ എന്നുള്ള ഭാവം, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ഭാവം, അത് കളയണം. അപ്പൊ ഏറ്റവും ഇതായിട്ട് വരുന്നത് എന്താണ്? വിനയം എന്നുള്ളതാണ് ഏറ്റവും. ഈശ്വരൻ എന്ന വിചാരം അത്ര ഗർവിന്റെ ഉച്ചകോടി. ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങളാൽ പലതവണ അടിച്ചമർത്തപ്പെട്ടിട്ടും അജ്ഞാനത്താൽ ജീവാത്മാവ് ഓർത്തു പോകുന്നു ഞാനാണ് ഈശ്വരൻ എന്ന്. ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടല്ലേ, ഇപ്പോഴും നിങ്ങൾ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? നമ്മുടെ പേര് പറയും. നമ്മുടെ അതിന്റെ ഉള്ളിലുള്ള ജീവാത്മാവാണെന്ന് ഒരിക്കലും നമ്മൾ ഓർക്കാറില്ല അല്ലെ. അപ്പൊ അജ്ഞാനത്താൽ ജീവാത്മാവ് ഓർത്തു പോകുന്നു ഞാനാണ് ഈശ്വരൻ എന്ന്. ആ നിലയ്ക്ക് അമാനിത്വം അല്ലെങ്കിൽ വിനയം അറിവിന്റെ ആദ്യ സോപാനമാണ്. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഗുണം ഒരാൾക്ക്, ഒരു ഭക്തൻ ഉണ്ടാവേണ്ടത് എന്താണ്? വിനയം. താൻ ഭഗവാന്റെ ആശ്രിതനെന്ന് മനസ്സിലാക്കി മനുഷ്യൻ വിനീതമായി വർത്തിക്കണം. മറിച്ച് അദ്ദേഹത്തോട് മത്സരിച്ചാൽ ഭൗതിക പ്രകൃതിക്ക് അധീനപ്പെട്ടു പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ഈ 19 ഗുണങ്ങള്. ജ്ഞേയം യത്തത് പ്രവശ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മ സതുച്ഛതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പൊ ഇനി എന്താ പറയുന്നത്? ജ്ഞേയം. ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ ഞാനാണ് നമ്മൾ പറഞ്ഞത് ഇത്രയും നേരം കേട്ടോ, ഗുണങ്ങളും എല്ലാം. ഇനി എന്താണ് ജ്ഞേയം എന്ന് പറയുന്നത്? ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ ജ്ഞേയമായ അതിനെ പറ്റി. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഈ ഭഗവാനെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്തണം, ആ ആനന്ദം നമ്മൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഏത് അറിവാണ് നമ്മൾക്ക് വേണ്ടത്? അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. അതായത് ബ്രഹ്മം എന്താണ്? അനാദിയാണ്, അതിന് ആദിയില്ല. കാരണം ശാശ്വതാംശമാണ് അല്ലെ, അതിന് ജനനമില്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അനാദി എന്ന് പറയുന്നത്. എന്നെ അതും ഭഗവാനെ ആശ്രയിച്ചാണ് ജീവാത്മാവ് എപ്പോഴും ഇരിക്കുന്നത്. ഭഗവാന്റെ അംശമാണ് അല്ലെ ജീവാത്മാവ്. അപ്പൊ ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അപ്പൊ ഇവിടെ ഭൗതിക ലോകങ്ങൾക്ക് അതീതമാണ് എന്തെന്ന് പറയുന്നത്? ഭഗവാനാണെന്നുണ്ടെങ്കിൽ ജീവാത്മാവാണെന്നുണ്ടെങ്കിൽ രണ്ടും ശാശ്വതാംശമാണ്. ഇനി 13-ാമത്തെ അധ്യായത്തില് ജീവന്റെ ഉത്പത്തിയെ കുറിച്ച് ആർക്കും വ്യക്തമായി അറിയില്ല. ഭഗവാനിൽ നിന്നുള്ള ജീവാത്മാവിന്റെ ആവിർഭാവത്തിന്റെ ചരിത്രം ആരും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അനാദി എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് എവിടെ നമ്മൾ എഴുതിയിട്ടില്ല ഇന്ന് ഇത്ര കൊല്ലം മുമ്പാണ് ജീവൻ ഉണ്ടായത്, അല്ലെങ്കിൽ ഭഗവാൻ എപ്പോഴാണ് ഉണ്ടായതെന്ന് നമ്മൾ എഴുതിയിട്ടില്ല. ആ നിലയ്ക്ക് അത് തുടക്കമില്ലാത്തതാണ്. അതാണ് അനാദി എന്ന് പറയുന്നത്. ഇത് വൈദിക സാഹിത്യം സ്ഥിരീകരിക്കുന്നു. നജായതേ മറിയതേ വാ കഥാചിത് വിപശ്ചിത് എന്ന് കഠോപനിഷത്ത് ശരീരത്തിന്റെ ജ്ഞാതാവ് ഒരിക്കലും ജനിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നില്ല, തികഞ്ഞ ജ്ഞാനമയമാണ്. അപ്പൊ കഠോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇത്. എന്തെന്ന്? നജായതേ മ്രിയതേ വാ വിപശ്ചിത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിന്റെ ജ്ഞാതാവ് ഒരിക്കലും ജനിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നില്ല, തികഞ്ഞ ജ്ഞാനമയനുമാണ്. അപ്പൊ ഇതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അനാദിയാണ്, ജീവാത്മാവാണെങ്കിലും ശരി പരമാത്മാവാണെങ്കിലും ശരി. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ ഇവിടെ ആനന്ദ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിൽ എത്താന്നുള്ളതാണ്. നമ്മൾ പല തരം ജ്ഞാനങ്ങളെ കുറിച്ച് പറഞ്ഞു പോലെ അതിൽ ആനന്ദമയം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ്, അതിനാണ് പറയുന്നത്. സർവത പാണിപാദം സർവതോ ശിരോമുഖം സർവദ ശ്രുതിമല്ലോകെ സർവമാ വൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി പരമാത്മാവിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് പരമാത്മാവിനെ കുറിച്ചിട്ട് എന്താ പറയുന്നത്? കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി. ഇവിടെ പരമാത്മാവിന്റെ എന്താണ്? കൈകാല്, തല, മുഖം, നേത്രം എന്നൊക്കെ പറയുന്നത് അതീന്ദ്രിയമാണ് അല്ലെ. എന്താണ്? സച്ചിദാനന്ദ ബ്രഹ്മാണ്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപമാണ്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപമായതുകൊണ്ട് തന്നെ അത് എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ അചിന്ത്യ ഭേദ അഭേദ തത്വമാണ്. ഭഗവാൻ എല്ലാത്തിലും ഉണ്ട് എന്ന് ഭഗവാന്റെ പ്രസൻസ്. എന്നാൽ ഭഗവാൻ അതില് എന്താണ്? അതിന് അടിമയായിട്ടിരിക്കുകയാണോ? അല്ല, അത് ഇൻഡിപെൻഡന്റ് ആണ്. ആ ഒരു ബോധത്തിനാണ് നമ്മൾ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? സർവ്വവ്യാപിയായിട്ട് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തന്റെ കൈകാലുകൾ എങ്ങും വ്യാപിച്ചിട്ടുണ്ടെന്നും അജ്ഞാനം കൊണ്ടാണ് തനിക്ക് അതറിയാത്തതെന്നും യഥാർത്ഥ ജ്ഞാനം ഉദിച്ചാൽ അത് ബോധ്യപ്പെടുമെന്നാണ് ജീവൻ ഓർക്കുന്നതെങ്കിൽ ആ ധാരണ മഹാബദ്ധം തന്നെ. എന്നാൽ ഇത് ആരെ പറ്റിയിട്ടാണ്? പരമാത്മാവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ്
എനിക്കും അതുപോലെ തന്നെയാണ്. എവിടെ വേണമെങ്കിൽ എന്റെ കൈകൾ എത്തിക്കാൻ പറ്റും, എവിടെ വേണമെങ്കിൽ എന്റെ കാലുകൾ എത്തിക്കാൻ പറ്റും. അതിനുള്ള സിദ്ധി ഞാൻ കുറെ എന്താണ് അഷ്ടാംഗയോഗോ ഹഠയോഗോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു സിദ്ധി വരുത്താനായിട്ട് സാധിക്കുന്നു പറഞ്ഞാൽ തെറ്റാണ് എന്നാണ് പറയുന്നത്. അത് പരമാത്മാവിന്റെ ഗുണങ്ങളാണ് പറയുന്നത്, ഭഗവാന്റെ ഗുണങ്ങളാണ്. നമ്മൾ എന്താണ് കാരണം, നമ്മുടെ ശരീരം എങ്ങനെയാണ് സൃഷ്ടിച്ചത് അതിന് പരിമിതികളുണ്ട്. അത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഒന്നാമത് സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ടാമത് എന്താണ്, പ്രകൃതി ഗുണങ്ങൾക്ക് അധീനവുമാണ്. അത് എങ്ങനെ പ്രവർത്തിക്കണം പൂർണ്ണമായിട്ടുള്ളത് നമ്മൾക്ക് ആർക്കും അറിയാത്ത ഒരു വസ്തുതയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തനിക്ക് ആരെങ്കിലും ഒരു പൂവോ ഫലമോ കുറച്ച് വെള്ളമോ തന്നാൽ താനത് സ്വീകരിക്കുമെന്ന്. ഭഗവാൻ അതിദൂരസ്ഥനാണെങ്കിലും ഇതെങ്ങനെ സാധ്യമാകും? ഞാൻ പറയാണ്, ഓക്കെ, എനിക്ക് എന്തെങ്കിലും കൊണ്ടു തന്നാൽ മതി, വെള്ളമോ പൂവോ എന്തെങ്കിലും തന്നാൽ മതി. ഇപ്പൊ എന്റെ റിലേഷൻസ് ഇരിക്കുന്നത് വേറെ ഇതിൽ കേരളത്തിലാണ്, ഞാനിപ്പോ തമിഴ്നാട്ടിലാണ് എന്ന് വിചാരിക്കൂ. അപ്പൊ ആ കേരളത്തിൽ നിന്ന് നമ്മൾ കയ്യോ കാലോ നീട്ടി കഴിഞ്ഞിട്ട് നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുമോ? അവർ തരുന്ന, നമ്മൾക്ക് ഓഫർ ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഭഗവാൻ ഗോലോക താമരത്തിൽ ഇരുന്നു കൊണ്ടാണ് അർച്ചവിഗ്രഹത്തിൽ കൂടി നമ്മൾ കൊടുക്കുന്ന പ്രസാദം സ്വീകരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതാണ് അതീന്ദ്രിയനാണ്, എല്ലായിടത്തും വ്യാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം. തന്റേതായ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചു കൊണ്ടിരിക്കെ തന്നെ സർവ്വവ്യാപിയുമാണ് അദ്ദേഹം. ഗോലോക വൃന്ദാവനത്തിലാണ് ഇരിക്കുന്നത് വിചാരിക്കുന്നത് മാത്രയിൽ എവിടെ വേണമെങ്കിൽ, ഈ ഭൂലോകത്തിന്റെ എവിടെ വേണമെങ്കിലും എത്താനായിട്ട് ഭഗവാന് സാധിക്കും. അതാണ് ഭഗവാന്റെ ആ മഹിമ എന്ന് പറയുന്നത്. സർവേന്ദ്രിയ ഗുണാപാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവ നിർഗുണം ഗുണഭോക്ത്യജ. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഇവിടെ എന്താ പറയുന്നത്, എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാത്തിനും സൃഷ്ടിച്ചതാരാണ്? ഭഗവാനാണ്. സൃഷ്ടി ആരിൽ നിന്നാണ് വരുന്നത്? പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നത് കാരണോദക സായി വിഷ്ണു. അതിൽ നിന്ന് പ്രകൃതി വൈവിധ്യം കൊണ്ടുവരുന്നതാരാണ്? ഗർഭോദക സായി വിഷ്ണു. അതിനുശേഷം പരമാത്മാവായിട്ട് എല്ലാവരും ഉള്ളിലും പോകുന്നതാരാണ്? ക്ഷീരോദക സായി വിഷ്ണു. അപ്പൊ സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നത് ആരാണ്? വിഷ്ണു ആണ്, അല്ലെ? പക്ഷെ ഭഗവാൻ ഇതിൽ നിന്നെല്ലാം എന്താണ്? അനാസക്തനാണ്. എന്നാൽ ഇവിടുത്തെ ഈ ഭൗതിക കാര്യങ്ങളിൽ ഒന്നും ഭഗവാൻ താല്പര്യമില്ല. അവിടെ നല്ലത് നടന്നാലും ചീത്ത നടന്നാലും എന്ത് നടന്നാലും ഭഗവാൻ ഒരുപോലെയാണ് അതിനെ കാണുക. ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനാണ്. എന്നാലോ ഈ മായയ്ക്ക് വന്നിട്ട് നമ്മളുടെ ഉള്ളിൽ പറഞ്ഞു, നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് ത്രിഗുണങ്ങൾക്ക് അധീനമായിട്ടാണ്, നമ്മുടെ ചിന്തകൾ വരുന്നത് ആ ചിന്തകൾക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ഇതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. പറഞ്ഞില്ലേ, ഒരു കൈ പോലും നമ്മൾക്ക് അനക്കാൻ പറ്റില്ല ഭഗവാന്റെ സാക്ഷിയിലാണ്ടെന്ന്. അപ്പൊ ഒരു പ്രവൃത്തി ചെയ്യണം എന്നുള്ള ആഗ്രഹം നമ്മൾക്ക് വന്നു കഴിഞ്ഞാലും അത് ചെയ്യാൻ സാധിക്കുന്നത് ഭഗവാന്റെ സാങ്ഷൻ തരുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ അതിന് സാധ്യമല്ല. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ നിർഗുണങ്ങളാണെന്ന് പറയാൻ കാരണം എന്താണ്? ഗുണങ്ങളില്ല എന്നാണോ? അല്ല. അത് ഏത് കാര്യം വേണമെങ്കിലും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. എന്നാൽ ഈ ഗുണങ്ങൾക്ക് അടിമയല്ല, അധീനൻ അല്ല, അതീതമാണ്. അധീനമല്ല, അതീതമാണ്. അതീതമായതുകൊണ്ടാണ് എന്നു പറയുന്നത് നിർഗുണൻ എന്ന് പറയുന്നത് ഭഗവാനെ. ആ പരമാത്മാവ് ജീവികളുടെ ഹൃദയത്തിൽ കുടികൊണ്ടിട്ട് അവർ മുമ്പ് ചെയ്തതും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതുമായ സകലതിനെയും അറിയുന്നു. പരമാത്മാവ് എന്താ ചെയ്യുന്നത്? പരമാത്മാ രൂപത്തിൽ ഇരുന്നിട്ട് ഇതിനു മുമ്പ് ചെയ്ത കാര്യങ്ങൾ അറിയാം, ഇപ്പൊ ചെയ്യുന്നത് അറിയാം, ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും അറിയാം. അദ്ദേഹത്തിന് എല്ലാം അറിയാം. എന്നാൽ അവിടുത്തെ അറിയുന്നവരായിട്ട് ആരുമില്ല. അതാണ് ഭഗവാനും നമ്മുടെ മാതിരി കാലുകൾ നീട്ടി നീട്ടി വെച്ചിട്ട് വേണ്ട പോണെങ്കിൽ ഭഗവാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളും നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മളുടെ വ്യത്യാസമാണ് പറയുന്നത്. സച്ചിദാനന്ദാണ് ഭഗവാന്റെ, നമ്മുടേത് പഞ്ചഭൂത നിർമ്മിതമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ കൂടെയാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ജനിക്കുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നതാണ് യോഗമായ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന് എന്ത് അത്ഭുതങ്ങളും നമ്മൾക്ക് ഇവിടെ വന്ന് കാണിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ നമ്മളുടെ മാതിരി എന്താണ് ഭൂമി ജലം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു ശരീരമായിരുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളുടെ മാതിരി നമ്മളുടെ ഡിഫക്ട്സ് ഉണ്ടായിരുന്നുണ്ടാവും. ഭഗവാൻ ഏത് ഇന്ദ്രിയങ്ങളുടെ ഡിഫക്ട്സിൽ എന്താണ് നമ്മൾക്ക് കേൾവി എങ്ങനെയാണ്? 20 to 20 കിലോ ഹെർട്സ് മാത്രമാണ് നമ്മൾക്ക്, ഇത്ര ഡെസിബിൾ വരെയ്ക്ക് മാത്രമാണ് നമുക്ക് അതിന് കേൾക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് അല്ലെ? പക്ഷെ ഭഗവാൻ അങ്ങനത്തെ നിയന്ത്രണങ്ങളൊന്നുമില്ല. എത്ര വലിയ ശബ്ദമാണെങ്കിലും ഭഗവാന് കേൾക്കാം, എത്ര ചെറിയ ശബ്ദമാണെങ്കിലും ഭഗവാന് കേൾക്കാം. ആ ഒരു വ്യത്യാസം ഇല്ല അവിടെ. അപ്പൊ നമ്മുടേതായിട്ടുള്ള ഇംപെർഫെക്ഷൻസ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അത് അതീന്ദ്രിയമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഭൗതികതയാൽ മലിനങ്ങളായാലാണ് ഇപ്പോൾ അതിന് സാധിക്കും. നമ്മൾക്കും പറ്റും
എങ്ങനെയാണെങ്കിൽ ആ പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ഈ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനം ഇല്ലെങ്കിൽ. കാരണം ശാശ്വതാത്മാവായതുകൊണ്ട് ഉള്ളിലിരിക്കുന്ന അതിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന പരമാത്മാവിനെ നന്നായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. പക്ഷെ ഇപ്പൊ നമ്മള് ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ ഉള്ളിലായതുകൊണ്ടാണ് അതിന് സാധിക്കാത്തത് എന്നാണ് പറയുന്നത്. ഒരു 5 മിനിറ്റും കൂടി കേട്ടോ. ബഹിരന്തശ്ച ഭൂതാനം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഇതാണ് ഭഗവാന്റെ മഹിമ എന്ന് പറയുന്നത്. എത്ര ദൂരെ ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാൻ എവിടെയുള്ളത്? ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെ വീട്ടില്, നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മളിപ്പോ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ വീട്ടിലും ഇതേ സമയത്ത് നമ്മൾ പ്രസാദം ഉണ്ടാക്കി നമുക്ക് സമയം ഫിക്സ് ചെയ്തിട്ട് എല്ലാവരും വീട്ടിൽ അതേ സമയത്ത് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. എന്നിട്ട് പൂജാറൂമിൽ ഒരേ സമയത്ത് ഭഗവാന് ഓഫർ ചെയ്ത് കഴിഞ്ഞാലും എല്ലാവരുടെ പ്രസാദം ഭഗവാൻ ആ കണ്ണുകൾ കൊണ്ട് സ്വീകരിക്കാൻ പറ്റും ഭഗവാന്. അതാണ് പറയുന്നത്. ഭഗവാൻ എത്ര ദൂരെയാണെങ്കിലും എല്ലാവർക്കും സമീപം. ഒരു ഭക്തനല്ലാത്ത ആൾക്കാർക്ക് ഭഗവാനെ അടുത്ത് കൊണ്ടുവരാൻ സാധിക്കില്ല കേട്ടോ. അത് മനസ്സിലാക്കണം. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കൂടികൊള്ളുന്നു. അതാണ് പറയുന്നത്. അതല്ല ഇപ്പൊ ചലിക്കുന്നതും ചലിക്കാത്തതും, അതായത് ജീവനില്ലാത്ത വസ്തുക്കളിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ നമ്മളുടെ കണ്ണുകൾക്ക് കാണാനായിട്ട്, ഏത് ഇന്ദ്രിയങ്ങൾക്കും കാണാനായിട്ട് സാധിക്കില്ല. ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മാത്രം അദ്ദേഹത്തെ കാണാനും മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഭഗവത്ഗീത ഉറപ്പു നൽകുന്നു. എല്ലാ ജീവസത്തകളിലും ഉണ്ടെങ്കിൽ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാൻ ആ ഒരു അറിവ് കൊടുക്കുള്ളൂ, ആ ഒരു കാഴ്ച കൊടുക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർത്യാത് തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ബുദ്ധജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. ഓരോ ജീവിയിലും വെവ്വേറെ ആയിട്ടാണ് കാണുന്നില്ല, ഓരോരുത്തരുടെ ഇതിൽ പരമാത്മാവായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അവിഭാജ്യനാണ്. അദ്ദേഹം ഇപ്പൊ നമ്മൾക്ക് തോന്നും എല്ലാവരെയും പരമാത്മാവുണ്ടല്ലോ, അപ്പൊ പരമാത്മാവ് എന്താണ് പല ഭാഗങ്ങളായിട്ട് വിഭജിച്ച് ഭഗവാന്റെ ഓരോ അംശം ഓരോരുത്തരും വന്നിരിക്കുകയാണെന്ന്. അങ്ങനെയല്ല. ഭഗവാന്റെ അംശം, ഓരോ അംശവും പൂർണ്ണമായിട്ട് തന്നെയാണ് ഉള്ളത്. ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്ന് വരുന്നത് എല്ലാം പൂർണ്ണമാണ് എന്നുള്ളതാണ്. ആ ഭഗവാന്റെ ശരീരത്തിന്റെ അംശമാണ്, ഭഗവാൻ തന്നെയാണ് അല്ലെ പരമാത്മാവായിട്ട് വരുന്നത്. അപ്പൊ അത് നമ്മൾ പറഞ്ഞില്ലേ, ഗോപിക രാസനൃത്തത്തിന്റെ സമയത്ത് എന്താണ്ടായത്? ഓരോ ഗോപികകളുടെ കൂടെയും ഓരോ കൃഷ്ണനുണ്ടായിരുന്നു. അതെങ്ങനെയാണ് സാധിച്ചത്? അത് ഒരേ കൃഷ്ണനല്ലേ? അതെ, ഒരേ കൃഷ്ണനാണ്. അതിന് വിഭജിച്ച് വരണതല്ല. മനസ്സിലാവും. ശരീര വിഭജനം പോലെയല്ല ഇത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെ ഭഗവാനെ വിസ്തരിക്കുക എന്നാണ് പറയുക. ഇതിന് വിസ്തരണം എന്നാണ് പറയുക അതിന്. അപ്പൊ അങ്ങനെ വിസ്തരിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ബ്രഹ്മവിമോഹനയുടെ ലീലയുടെ സമയത്ത് ഓരോ ഗോപകുമാരന്മാരായിട്ടും ഓരോ ഗോക്കളായി കഴിഞ്ഞിട്ട് ഭഗവാൻ മാറിയില്ലേ? അപ്പൊ അതാണ് പറയുന്നത്, പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും. അതുപോലെ തന്നെ ഈ സൃഷ്ടി ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത് ഭഗവാനാണ്, സംഹരിക്കുന്നത് ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ സമയം കഴിഞ്ഞാൽ നമുക്ക് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾക്ക് എവിടേക്കാണോ പോകേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പോകണം. അതെല്ലാം ഭഗവാന്റെ കയ്യിലാണ് ആ നിയന്ത്രണം ഉള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഉച്ചസ്ഥനാവുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെ എന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഉത്തരം. ഇല്ലേ? ഇത് എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. എന്താണ് സൂര്യനെ നമ്മൾ നോക്കുമ്പോൾ എന്താണ്ടാവുക? രാവിലെ വരുമ്പോൾ ഉദിച്ചു വരണം നമ്മൾ കാണും. അത് കഴിഞ്ഞിട്ട് നമ്മള് എപ്പം മേപ്പെട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് മേലെയാണ് സൂര്യൻ എന്നുള്ളത് തോന്നും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ഒരു ചന്ദ്രനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നടക്കുകയാണെന്ന് വിചാരിക്കും. നടക്കുമ്പോൾ ഈ ചന്ദ്രൻ നമ്മുടെ കൂടെ മൂവ് ആവണ മാതിരി നമുക്ക് തോന്നും. ആക്ച്വലി ആ മൂവ്മെന്റ് ഉണ്ടോ? ശരിക്കും നമ്മുടെ ഒപ്പാണോ മൂവ് ആവുന്നത്? അല്ല. അപ്പൊ എപ്പൊ നമ്മൾ നോക്കിയാലും ചന്ദ്രനെ അതേ പൊസിഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ? സൂര്യനായാലും ചന്ദ്രനായാലും. അത് എന്തുകൊണ്ടാണ്? അതുപോലെയാണ് ഭഗവാൻ. നമ്മൾക്ക് തോന്നും എന്തെന്ന്, ഭഗവാൻ എന്താണെന്ന് പല തരത്തിലാണുള്ളത്, പല സ്ഥലത്താണുള്ളത് എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല. ഭഗവാൻ ഏക സ്ഥലത്ത്, ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാനായിട്ട് ഭഗവാന് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഒരേ സമയത്ത് ഇപ്പൊ സൂര്യനെ, ഇപ്പൊ നമ്മൾക്ക് ഇവിടെ നിന്ന് നമുക്ക് സൂര്യൻ നമ്മൾക്ക് മേലെയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ പകലുള്ള ഏത് സ്ഥലത്ത് നിന്ന് നോക്കിയാലും സൂര്യൻ അതേപോലെ തന്നെ അവർക്കൊക്കെ മേലെയായിട്ട് തോന്നും അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ നമ്മളെ ജീവൻ നിലനിർത്തുന്നത്. എല്ലാവരിലും കുടികൊണ്ട് ഭഗവാൻ ജീവൻ നിലനിർത്തുന്നത് ഇതുപോലെയാണ്. എല്ലാവർക്കും തോന്നും എന്റെ ഉള്ളിൽ മാത്രമാണ് പരമാത്മാവ്. അങ്ങനെയല്ല, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്. അത് അതേ പരമാത്മാവ് തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. ഒരേ ആളെ തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. അത് എക്സ്പാൻഷൻ മാത്രമാണ്, വിസ്തരണം മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ജ്യോതിഷാമപി തജ്ജ്യോതി
തമപര മുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥ നിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജ്യോതിഷാമപി തജ്ജ്യോതി, അദ്ദേഹമാണ് സർവ്വജ്യോതിസുകൾ. നമ്മൾ പറഞ്ഞതാണ് അല്ലെ, ആത്മീയ ആകാശത്തിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന്റെ ജ്യോതിയാണ് ഈ ആത്മീയ ആകാശം മുഴുവൻ വെളിച്ചം കൊടുക്കുന്നത്. അത് ഈ നമ്മളെ ചന്ദ്രനും സൂര്യന്റെയും വെളിച്ചത്തിനോട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത്രയും പ്രകാശമാണ് അവിടുത്തെ ആത്മീയ ലോകത്തുള്ള ഓരോ ഗ്രഹങ്ങൾക്കും എന്നാണ് പറയുന്നത് ഭഗവാൻ ജ്യോതി കാരണം കൊണ്ട്. അപ്പൊ അതെന്താ ചെയ്യുന്നത്? തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നു, അവ്യക്തമായിട്ടുള്ളതും അവിടെ തന്നെ. അതായത് ഇവിടെ പദാർത്ഥ നിഷ്ഠമായ തമസിനെ, അതായത് നമ്മുടെ ഭൗതിക ലോകത്തിലെ മുഴുവൻ ഇരുട്ടാണ് എന്നുള്ള ലെവലാണ് നമ്മൾ പറയുന്നത്. ഇതിന് അന്ധകാരമയമാണ് തമോ ലോകം. ഇവിടെ ആ സൂര്യനെയും ചന്ദ്രനെയും, സൂര്യൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്തായിരിക്കും അവസ്ഥ നമ്മളുടെ ഭൂമിയുടെ എന്ന്. അപ്പൊ ആ അവസ്ഥയാണ് പറയുന്നത്. അന്ധകാരാണ്, ആക്ച്വലി അന്ധകാരാണ്. നമ്മൾ ടോർച്ച് വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ പറയാണ് രാത്രി നമ്മൾ ഒരു ടോർച്ച് വെച്ച് വെളിച്ചം ഇവിടെ കത്തിച്ചു വെച്ചിട്ട് നമ്മൾ പറയാണ് ഇത് പകലാണെന്ന് പറഞ്ഞാൽ ശരിയാണോ? അല്ല. അതുപോലെ തന്നെയാണ് ഈ അന്ധകാരമയ ലോകത്തില് സൂര്യന്റെ വെളിച്ചം കാരണം കൂടി നമുക്ക് തോന്നുകയാണ് എന്തെന്ന് ഇവിടെ വെളിച്ചം ഉണ്ടെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും രാത്രിമാരെയാണ്, എപ്പോഴും ഇരുട്ടിലുള്ള മാരെയാണ് തോന്നുക അല്ലെ. അതുമല്ല, നമുക്ക് മനസ്സിലാക്കാൻ ഒരു സൂര്യന്റെ വെളിച്ചം കൊണ്ടാണ് നമ്മൾക്ക് ഓരോ സാധനങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. സൂര്യ വെളിച്ചം ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രകൃതികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. ആ ഇരുട്ട് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വകൃത്യങ്ങളിൽ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ മനസ്സിലെ ഈ അന്ധകാരത്തിനെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആര് വരണം? ആ ജ്യോതിസ് വരണം. അതാരാണ്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. ആ ഭഗവാനാണ് എന്തെന്ന്? പദാർത്ഥമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ ആ മനസ്സിൽ അന്ധകാരം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മാറിപ്പോയിക്കോളും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതി കൊണ്ടാണ് ഇതുള്ളത്. ഇനി ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പരമനിയന്താവെന്ന നിലയിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അവിടുത്തെ എണ്ണമറ്റ കൈകാലുകൾ എല്ലായിടത്തും ഉണ്ട്. വ്യക്തിഗത ജീവാത്മാവിനെ പറ്റി ഇത് പറയാനാവില്ല അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ എന്താണ് എടുത്തു പറയണെന്നുണ്ടെങ്കിൽ 2 ക്ഷേത്രജ്ഞന്മാരുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലായില്ലോ അല്ലെ? 2 ക്ഷേത്രജ്ഞന്മാരുടെ വ്യത്യാസം മനസ്സിലായില്ലേ? ഇത് ഈ ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്ത സമാസതക മദ്ഭക്ത ഏതദ്വിജ്ഞായ മദ്ഭാവായ യോപപത്യതേ. കർമ്മക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ശരീരത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ആ ഞാൻ എന്ന് പറയുന്നതാണ് ആ ആത്മാവിന്റെ ജീവാത്മാവ് പരമാത്മാവ് എങ്ങനെയാണ് ശരീരത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഇനി ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? ആരിലേക്കാണോ നമ്മൾ പോകേണ്ടത് അവനെ കുറിച്ചുള്ള അറിവ്, പരമാത്മാവിനെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു അല്ലെ. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് പറഞ്ഞു, ഇതിപ്പോ വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? ഇത് എന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഇതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് മാത്രമാണ് ആ ബുദ്ധി ഞാൻ കൊടുക്കുള്ളൂ. തഥാമി ബുദ്ധിയോഗം തം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇത് 19ാമത്തെ ശ്ലോകമാണ് അല്ലേ. അതാണ് ശരീരം, ജ്ഞാനം, ജ്ഞേയം. ഇത്രയുള്ളൂ. എല്ലാത്തിനെ കുറിച്ചിട്ടും നമ്മൾക്ക് അറിവ് തരുന്നതാണ് എന്നാണ് പറയുന്നത്. ഇത് അവസാനത്തെ ശ്ലോകമാണ്. ഇനി ഇതോടുകൂടി നിർത്താം കേട്ടോ. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉപാവി വികാരാംശ ഗുണാം ചൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതി. ഇപ്പൊ നമ്മള് ഭഗവത്ഗീതയുടെ 5 ഇത് പറഞ്ഞിട്ടുണ്ടായി. ഏതൊക്കെയാണ് ഓർമ്മയുണ്ടോ ആർക്ക് എങ്കിലും? 5 വിഷയങ്ങൾ ഭഗവത്ഗീത പ്രതിപാദിക്കുന്നത്. പുരുഷൻ, ഈശ്വര, ജീവ, കാലം, കർമ്മം, കാലം അല്ലേ. അതില് ആകെ കൂടി ശാശ്വതമല്ലാത്തത് എന്ന് പറയുന്നത് നമ്മുടെ കർമ്മമാണ്. ബാക്കി എല്ലാം ശാശ്വതമാണ് കേട്ടോ. അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ജീവാത്മാവ് എന്ന് പറയുന്നതിന് തുടക്കം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നവരല്ല എന്നർത്ഥം. ഇനി ഭൗതിക പ്രകൃതി എന്ന് പറയുന്നതോ, ഭൗതിക പ്രകൃതിയും അനാദികാലമായിട്ടുണ്ട്. എപ്പോ ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു? ഭൗതിക പ്രകൃതി ഉണ്ടായതിനു ശേഷമല്ലേ ജീവജാലങ്ങൾ വരുന്നുള്ളൂ. അപ്പൊ ആ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നതും സ്ഥിരമാണ്, ജീവജാലങ്ങളും സ്ഥിരമാണ്, ശാശ്വതമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും. അപ്പൊ എങ്ങനെയാണ് ഈ പ്രകൃതി ഗുണങ്ങൾ വരുന്നത്? അപ്പൊ നമ്മുടെ ശരീരം ഇതല്ല, ശാശ്വതല്ല എന്ന് പറഞ്ഞു അല്ലെ.
അതിന്റെ ഉള്ളിലുള്ളത് എന്താണ് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ഈ വിഭിന്ന രൂപങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ 84 ലക്ഷം ജീവിത വർഗ്ഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ വിഭിന്ന രൂപങ്ങളും ഈ ത്രിഗുണങ്ങളും 3 പ്രകൃതി ഗുണങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് വരുന്നത്. അതാണ് ആ 24 മൂലകങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. അതാണ് പ്രകൃതി എന്ന് പറയുന്നത്. അതെല്ലാം ചേർന്നതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ആ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എന്ത് വരുന്നത്? നമ്മുടെ ഈ 84 ലക്ഷം വിഭിന്ന രൂപങ്ങളും വരുന്നത്. അതോടൊപ്പം ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോ ഇവിടെ എന്താണ്? മൗലികമായ ജീവാത്മാവ് ഭഗവാന്റെ വിഭിന്നാംശമാണ്. നിഷേധാത്മക സ്വഭാവത്താൽ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ അകപ്പെട്ടു പോയി. അതാണ് നിഷേധാത്മകം. ഭഗവാനെ ധിക്കരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് അത് തല്ലൂടി വരിക എന്ന് പറയില്ലേ വീട്ടിൽ നിന്ന്, അതുപോലത്തെ ആൾക്കാരാണ് ഈ ഭൗതിക ലോകത്തിലുള്ളതെന്ന് മനസ്സിലാക്കണം. അപ്പൊ പരമപുരുഷന്റെ ഈ ഉത്കൃഷ്ട സത്തകൾക്ക് ഭൗതിക പ്രകൃതിയുമായി എങ്ങനെ സമ്പർക്കമുണ്ടായി എന്ന് ഇവിടെ ചിന്തിക്കേണ്ടതില്ല. ഇങ്ങനെ എന്ത് കാരണം കൊണ്ട് സംഭവിച്ചു എന്നത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. ഇനിയിപ്പൊ എന്തുകൊണ്ടായിരിക്കും, എന്താണ് നമ്മളവിടെ എന്തുകൊണ്ടാണ് ഏത് രീതിയിലാണ് നമ്മൾ ഭഗവാനോട് തല്ലുകൂടിയത്, എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്? നമ്മള് പുനർജന്മം ഉണ്ടെങ്കിൽ കൂടി നമ്മളത് മറന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ, ഈ പ്രകൃതി ഗുണങ്ങളുടെ ഇതുകൊണ്ട്. അപ്പൊ എന്താ വേണ്ടത്? ഭൗതിക പ്രകൃതിയുടെ ആകർഷണ വലയത്തിൽ ഉൾപ്പെട്ടവർക്ക് കനത്ത ജീവിത ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന ഭഗവത് വചനം ധർമ്മഗ്രന്ഥങ്ങളിൽ കാണുന്നു. അത് നമ്മൾക്ക് അറിയാമല്ലേ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാ രൂപാന്തരങ്ങളും സ്വാധീനതകളും ത്രിഗുണങ്ങളും ഭൗതിക പ്രകൃതിയുടെ തന്നെ സൃഷ്ടിയാണെന്നും ഇവിടെ നിന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് നമ്മൾ ജീവസത്തകളുടെ വൈവിധ്യം രൂപാന്തരങ്ങൾ എന്ന് പറയുന്നത്? എന്താണ്? നമ്മൾ ഇപ്പൊ നമ്മൾ നായ പറയുന്നു, പൂച്ച, പശു, ആട്, നമ്മുടെ ചുറ്റും കാണുന്ന ഏത് ജീവികളും, പുലി, സിംഹം, ഇങ്ങനെ പലതരത്തിലുള്ള മൃഗങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ചെടികളുണ്ടല്ലേ, ചെറിയ മാവ് അല്ലെങ്കിൽ തെങ്ങ്, നമ്മുടെ ചുറ്റും കാണുന്നതാണ് പറയുന്നത്, പ്ലാവ്, അങ്ങനത്തെ ഒരുപാട് മരങ്ങളുണ്ട്, റോസ്, അങ്ങനത്തെ മറ്റു ചെടികളുണ്ട്. അപ്പൊ അത്രയും വൈവിധ്യമാണ് ഈ പ്രകൃതിയിൽ കാണുന്നത്. ഇതെല്ലാം ജീവാത്മാക്കളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോന്നും ജീവാത്മാക്കളാണ്. ആ ജീവാത്മാക്കളുടെ ബാഹ്യമായിട്ടുള്ള രൂപം മാത്രമാണ് മാറുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ത്രിഗുണങ്ങളും ഭൗതിക പ്രകൃതിയുടെ തന്നെ സൃഷ്ടിയാണെന്നും ഇവിടെ ജീവസത്തകളുടെ വൈവിധ്യവും രൂപാന്തരങ്ങളും ശരീര സംബന്ധികൾ മാത്രം. അതിന് ഈ വൈവിധ്യം വരുന്നത് ശരീരത്തിന് മാത്രമാണ്. ജീവാത്മാവെല്ലാം ഭഗവാന്റെ അംശമാണ്, ശാശ്വതമാണ്. അതെല്ലാം ഒരേ തരത്തിലാണ്. എല്ലാവരുടെ ഉള്ളിലുള്ള ജീവാത്മാവും ഒരുപോലെയാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതായത് എന്റെ ജീവാത്മാവ് പുറത്തു വന്ന് വേറൊരാളുടെ ജീവാത്മാവ് പുറത്തു വന്നു കഴിഞ്ഞാൽ കാണാൻ ഒരേമാതിരിയാണ് ഉണ്ടാവുക എന്നർത്ഥം. നമ്മുടെ കണ്ണുകൾക്ക് അത് ഗോചരമല്ല, എന്നാലും പറയുകയാണ്. ഈ പുറത്തുള്ള ആഭരണങ്ങൾക്ക് മാത്രമാണ് വ്യത്യാസം വരുന്നത്. എന്തുകൊണ്ട്? നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ട് ഏത് പ്രകൃതി ഗുണങ്ങളുടെ അടിയിലാണ് നമ്മളുള്ളത്, അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ രൂപം ഭാവമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ബാക്കി നമ്മൾക്ക് നാളെ എടുക്കാം കേട്ടോ. ഒരുപാട് സമയമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.